ഹായ് പ്രിയമുള്ളവരെ, ഞാൻ ബാവാക്കൂരാണ്. ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത് CNG വണ്ടികളെടുത്ത ഡ്രൈവർമാരുടെ വല്ലാത്തൊരു അവസ്ഥയാണ്. ഇത് ഇന്ന് മാത്രമല്ല കേട്ടോ, 2 മാസമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുരിതമായ കാഴ്ചയാണ് നിങ്ങളെല്ലാവരെയും കാണിക്കുന്നത്. ഇത് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കണമേ എന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. പുലർച്ചെ 4 മണി മുതൽ ഈ CNG ഗ്യാസ് ഇവിടെ എത്തുന്നത് വരെ ഞങ്ങൾ വരി നിൽക്കുകയാണ്. ഇത് ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞാൽ ടൈം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറം കോടൂരൊക്കെ 1-2 ലോഡ് ഡെയിലി ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഈ വണ്ടൂർ പഞ്ചായത്തിൽ നടുവത്ത് എന്ന സ്ഥലത്ത് ഇന്ന് രാവിലെ വരും, അല്ലെങ്കിൽ 10 മണിക്ക് വരും എന്ന് പറഞ്ഞ ടൈം മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഗ്യാസ് എത്തിക്കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങളിവിടെ വരി നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിന് പെട്ടെന്ന് തന്നെ നടപടി എടുക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. ഇത് കാണട്ടോ, പുലർച്ചെ 4 മണി മുതൽ വരി നിൽക്കുന്ന വണ്ടികളാണ് ഈ കാണുന്നത്. ഇതുവരെ ഇവിടെ ഗ്യാസിൻ്റെ വണ്ടി എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ഇത് വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കുക. ഇതിനുള്ള പരിഹാരം പെട്ടെന്ന് തന്നെ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറം കോടൂരൊക്കെ 2 വണ്ടികൾ വരുന്നുണ്ട്. ഇവിടെ ഒരു വണ്ടി പോലും വരുന്നില്ല. അവർ വിളിക്കുമ്പോൾ പമ്പുകാർ നമ്മോട് സഹകരിക്കുന്നുണ്ട്, അവർ ഫുൾ ടൈം വിളിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ വരുന്ന വണ്ടിക്കാർ സമയം മാറ്റി പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. കാണാം, എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക, എത്തിക്കേണ്ടവരിലേക്ക് എത്തിക്കുക. ഓക്കെ.